നമസ്തേ. അമ്മൂസ് ഉഡൻ ബോളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ക്യാരറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ബജ്ജി ഉണ്ടാക്കാൻ പോണത്. ക്യാരറ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ക്യാരറ്റ് കൊണ്ട് ബജ്ജി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ടം പോലെ കഴിച്ചോളും. മാത്രമല്ല, ഇത് നല്ലൊരു ടീ ടൈം സ്നാക്സും ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബജ്ജിയാണ്. പിന്നെ നമുക്ക് ഈ ബജ്ജി ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രം മതി. അപ്പം നമുക്ക് സമയം കളയാതെ വേഗത്തിൽ എങ്ങനെ ഈ ബജ്ജി ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഈ ക്യാരറ്റ് ബജ്ജി ഉണ്ടാക്കാനായിട്ട് ക്യാരറ്റ് എടുക്കുക, അത് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടാക്കി മുറിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ തിന്നായിട്ട് സ്ലൈസായിട്ട് നമ്മളത് മുറിച്ചെടുക്കണം. അപ്പോൾ വളരെ കനം കുറച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്നാൽ മാത്രമാണ് നമ്മുടെ ബജ്ജിയുടെ ഉള്ളൊക്കെ വെവുള്ളൂ. അതുപോലെ തന്നെ അരിയണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിലൊക്കെ നമുക്ക് ഇത് അരിഞ്ഞെടുക്കുക. പക്ഷേ കനം കുറയ്ക്കണമെന്ന് മാത്രം. ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർക്കുക. അര ടീസ്പൂൺ ജിഞ്ചർ പൗഡർ ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഗാർലിക് പൗഡറിനും ജിഞ്ചർ പൗഡറിനും പകരം നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞു വെച്ചത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുമേൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ക്യാരറ്റ് ഒടിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഒന്ന് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് പുരട്ടാനായിട്ട്. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓട്ടയുള്ള പാത്രം വെക്കാം. നമുക്കിതിൽ വേണം ക്യാരറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോ ക്യാരറ്റിൻ്റെ സ്ലൈസും ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു 5-6 മിനിറ്റോളം ഇതൊന്ന് സ്റ്റീമായിട്ട് വരണ വരെ ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നതിന് പകരം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വാട്ടിയെടുക്കുകയും ചെയ്യാം. ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് ഈ ക്യാരറ്റ് വെന്തിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇങ്ങനെ മൂടി വെച്ചിട്ട് മൂടിയിട്ട് വേണം സ്റ്റീം ചെയ്യാനായിട്ട്. ക്യാരറ്റ് വെവുമ്പോഴേക്കും നമുക്ക് ബജ്ജീര മാവൊന്ന് പ്രിപ്പയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് കടലപ്പൊടി എടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർക്കണം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ വേണം. 1/2 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ വേണം. കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇനി കുറച്ചേശം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലത്തെ വല്ല കട്ടിയും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. പിന്നെ വെള്ളം കൂടാനായിട്ട് പാടില്ല. പിന്നെ നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടിക്ക് പകരം കായം പൊടിയൊക്കെ ചേർക്കാം. അതുപോലെ തന്നെ ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും പൗഡറിന് പകരം ശരിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. നന്നായിട്ട് ബാറ്റർ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റുമ്മൽ ഈ മാവ് പിടിക്കില്ല. അപ്പോൾ നമ്മുടെ ബജ്ജി കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളൊരു നല്ല തിക്ക് പേസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഒഴിക്കുമ്പോൾ പതുക്കെ മാത്രം മാവ് നിലത്തേക്ക് വീഴാൻ പാടുള്ളൂ. ഇപ്പം നമ്മുടെ ക്യാരറ്റ് സ്റ്റീമായിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഓരോന്ന് ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ അതിങ്ങനെ തളർന്നിരിക്കുന്നത് കാണാം. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനൊരു പാത്രത്തിൽ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇനി ക്യാരറ്റിൻ്റെ ഓരോ സ്ലൈസ് എടുത്തിട്ട് മാവിൽ മുക്കിയിട്ട് നമ്മൾ ചൂടായ ഓയിലിൽ ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചെറിയ പാത്രത്തിൽ നമ്മൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വലിയ പാത്രം എടുക്കുമ്പോഴും അതിനനുസരിച്ചിട്ട് നമുക്ക് ഓയിലും വേണ്ടി വരും. അതുപോലെ തന്നെ ഓയിൽ നമുക്ക് മുഴുവൻ ആവശ്യമായിട്ട് വരുമില്ല, അത് വേസ്റ്റായിട്ട് പോകുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റും വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ കുഴിയുള്ള പാത്രത്തിൽ ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ബജ്ജി വേഗത്തിൽ തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ക്യാരറ്റ് ആണെങ്കിലും നമ്മൾ സ്റ്റീം ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഈ ബജ്ജികളൊക്കെ ഇളം ചൂടോടുകൂടി കഴിക്കുക. സോസാണെങ്കിൽ സോസ് നല്ല കോമ്പിനേഷനാണ്. അതല്ലെങ്കിൽ നമുക്ക് ഒരു ചട്നി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടിയും കഴിക്കുക. ഞാനിവിടെ സോസാണ് എടുത്തിരിക്കുന്നത് കഴിക്കാനായിട്ട്. ഉള്ളിച്ചമ്മന്തി ഈ ബജ്ജിക്ക് ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിലും ഒന്ന് കണ്ടു നോക്കൂ.
നല്ല അടിപൊളി ഉള്ളി ചമ്മന്തിയാണത്. അപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്, നമുക്കിനി ഇത് കോരിമാറ്റാം. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു വേറൊരു പാത്രത്തിൽ ഒരു ടിഷ്യൂ പേപ്പർ വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓയിലുണ്ടെങ്കിൽ അതിലേക്ക് പറ്റി പിടിച്ചോളൂ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബജ്ജികളും റെഡിയാക്കി എടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ, താങ്ക് യു.